കാവ്യാസ് കിച്ചൻ ഡയറിയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖല്ലേ? ഞാനും ഇവിടെ സുഖമായിരിക്കുന്നു. അപ്പൊ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു കേരള നാടൻ അവിയൽ റെസിപ്പി ആയിട്ടാണ്. അപ്പൊ ഞാനിത് ബിഗിനേഴ്സിന് വേണ്ടിയിട്ടാണ് എന്റെ ചാനലിൽ ഇങ്ങനെ ഒരു റെസിപ്പി ഇടുന്നത്. അപ്പൊ നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം എങ്ങനെയാണ് കേരള നാടൻ അവിയൽ തയ്യാറാക്കുന്നത്. നമുക്ക് അവിയൽ ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് പച്ചക്കറികൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു കഷ്ണം ചേന, അതേപോലെ 3 കോട്ടപ്പയർ, ഒരു 1.5 മുരിങ്ങ, പിന്നെ 2 ക്യാരറ്റ്, ഒരു പച്ചക്കായ, 2 പച്ചമുളക്, ഒരു കഷ്ണം വെള്ളരിക്ക. അപ്പൊ ഇത്രയാണ് ഞാൻ എടുക്കുന്നത്. ഇനി നിങ്ങൾക്ക് ഇതിൽ കൂടുതലായിട്ട് പച്ചക്കറികൾ ചേർക്കണമെങ്കിൽ ചേർക്കാം, ഓരോ ആൾക്കാരുടെ താല്പര്യത്തിനനുസരിച്ചിട്ട്. ഇതിൽ പടവലങ്ങ ചേർക്കാം, അതേപോലെ ഏതാണോ നിങ്ങളുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ള പച്ചക്കറികൾ അതൊക്കെ ചേർത്ത് കൊടുക്കാം. സാധാരണ നമ്മൾ തക്കാളി, ഉള്ളിയൊന്നും ഞാൻ അവിയൽ ഉണ്ടാക്കുമ്പോൾ ചേർക്കാറില്ല, പക്ഷെ ചില സ്ഥലങ്ങളിലെല്ലാം ചേർക്കാറുണ്ട്. അത് നിങ്ങളെ താല്പര്യത്തിനനുസരിച്ചിട്ട് ചേർത്താൽ മതി. പിന്നെ ഇന്ന് ഞാൻ കാണിക്കുന്ന അവിയൽ തൈര് ചേർത്തിട്ടുള്ള അവിയലാണ്. തൈരിന് പകരം പച്ചമാങ്ങയും ചേർക്കുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട് പുളിക്ക് പകരമായിട്ട്. അപ്പോൾ തൈര് ചേർത്തിട്ടുള്ള അവിയലാണ് ഞാൻ ഇന്ന് കാണിക്കുന്നത്. ഇത്രയും പച്ചക്കറികളാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഏതൊക്കെ പച്ചക്കറികൾ എടുക്കുന്നുണ്ടോ അതൊക്കെ റെഡിയാക്കിയിട്ട് വെക്കുക. എന്നിട്ട് നമുക്കിത് വേവിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ചട്ടിയിലാണ് ഇന്ന് അവിയൽ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കിതൊക്കെ ഈ പച്ചക്കറികളൊക്കെ ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ പച്ചക്കറികളെല്ലാം ഒരു ചട്ടിയിൽ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഒന്ന് മേലെ ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി അധികം ആവരുത്, കാരണം മഞ്ഞൾപ്പൊടിൻ്റെ ഒരു കുത്തുണ്ടാവും. അപ്പോൾ ഇത്രയും ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. നമ്മളെ അവിയൽ ഡ്രൈ ആയിട്ടല്ലേ ഉണ്ടാവുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഒരുപാട് വെള്ളം ഇതിലേക്ക് ഒഴിക്കാൻ പാടില്ല. എന്നാൽ വേവാൻ ആവശ്യമുള്ള വെള്ളം വേണം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു 1/2 ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. അതൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നമുക്കിത് മൂടി വെച്ചൊന്ന് വേവിക്കാം. അപ്പോൾ മൂടി വെക്കുമ്പോൾ ആ ഒരു ചെറിയ മീഡിയം ഫ്ലെയിമിൽ വെക്കുമ്പോൾ ആവി വരുന്ന വെള്ളം കൊണ്ട് വെന്തുകൊള്ളൂ. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാനും ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ അതിന് മുന്നായിട്ട് നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കണം. ഉപ്പും കൂടി ഒന്ന് ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി നമുക്കിതിനെ മൂടി വെച്ചിട്ട് ഒന്ന് വേവിക്കാം. കഷ്ണങ്ങൾ വേവുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് ചേർക്കാനുള്ള തേങ്ങ റെഡിയാക്കാം. അതിനായിട്ട് ഞാനിവിടെ 1 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നിങ്ങൾ തേങ്ങ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നല്ല ഒരുപാട് മൂത്തിട്ട് അങ്ങനെ ഡ്രൈ ആയ തേങ്ങ എടുക്കാൻ പാടില്ല, പിന്നെ ഒരുപാട് ഇളയ തേങ്ങയും എടുക്കാൻ പാടില്ല. മീഡിയത്തിലുള്ള നല്ലൊരു വാട്ടർ കണ്ടന്റ് കുറച്ച് കൂടുതലുള്ള തേങ്ങയാണെങ്കിലായിരിക്കും അവിയലിന് കുറച്ചും കൂടി നല്ലത്. ഞാൻ എടുത്തിരിക്കുന്നത് 4 ചുവന്നുള്ളിയും അതേപോലെ ഒരു 2 പച്ചമുളകും. നമ്മൾ പച്ചക്കറി വേവിക്കുമ്പോൾ 2 പച്ചമുളക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അത് എരിവ് അനുസരിച്ചിട്ട് അതിൻ്റെ അളവിൽ മാറ്റം വരുത്തണം. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ട് ചതച്ചെടുക്കണം. അരക്കാൻ പാടില്ല, ചതക്കാനേ പാടുള്ളൂ. അപ്പൊ ഇനി നമുക്കിതൊരു മിക്സി ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. തേങ്ങയും അതേപോലെ പച്ചമുളകും ചുവന്നുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 1.5 ടീസ്പൂൺ ജീരകം കൂടി ഞാനിപ്പോൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി കഷ്ണം വേവിക്കുമ്പോൾ ചേർത്തിട്ടുണ്ട്. എന്നാലും ഈ ഒരു തേങ്ങയും ഒക്കെ അരയ്ക്കുമ്പോൾ ഒരു മഞ്ഞൾപ്പൊടി ഉള്ളത് നല്ലതാണ്. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. നമുക്കിതൊന്ന് നന്നായിട്ട് ചതച്ചെടുത്തിട്ട് കൊണ്ടുവരാം. നമ്മളെ കഷ്ണങ്ങൾ വെന്തോ നമുക്ക് നോക്കാം. കണ്ടോ, കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇപ്പോൾ വെള്ളമൊക്കെ ഒരുപാടൊന്നും ഇല്ല. ഇനി നമുക്കിതിലേക്ക് അരവ് ചേർത്ത് കൊടുക്കുകയാണ് വേണ്ടത്. നേരത്തെ ഞാൻ ചതച്ചിട്ട് വെച്ചിട്ടുണ്ട്. ഇവിടെ തേങ്ങയും ചുവന്നുള്ളിയും ജീരകമൊക്കെ ചേർത്തിട്ട് ചതച്ചതാണിത്. ഇതുപോലെയാണ് നിങ്ങൾ ചതക്കേണ്ടത്. ഒരുപാട് അങ്ങ് അരയാൻ പാടില്ല, ജസ്റ്റ് ഒന്ന് കറക്കി കൊടുത്താൽ മാത്രം മതി. അപ്പൊ ഇത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്യാം. അപ്പൊ നമുക്ക് ഇനി ഇതിനെ ഒന്ന് ചെറുതായിട്ട് തിളപ്പിക്കാം. അപ്പോൾ നമ്മൾ അവിയൽ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് അല്പം തൈര് ചേർക്കാൻ വേണ്ടത്. തൈര് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇതിന് തിളപ്പിക്കാനൊന്നും പാടില്ല. അപ്പോൾ നിങ്ങൾ ലോ ഫ്ലെയിമിലാക്കിയിട്ട് തൈര് ചേർത്ത് കൊടുക്കാം. തൈരിൻ്റെ അളവ് ഇപ്പം പറയാൻ പറ്റില്ല. ആദ്യം നമുക്ക് 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം പുളി നോക്കിയിട്ട് മാത്രം നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിനുശേഷം പുളി നോക്കുക. എന്നിട്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം 1 ടീസ്പൂണും കൂടി ചേർത്ത് കൊടുക്കാം. അത് നിങ്ങളെ ഓരോ ആൾക്കാരെയും പുളിൻ്റെ അനുസരിച്ചിട്ട് മാറ്റം വരും. അതേപോലെ തന്നെ നിങ്ങൾക്ക് കിട്ടിയ തൈരിൻ്റെ പുളി അനുസരിച്ചിട്ട് മാറ്റം വരും. ഞാൻ 1 ടേബിൾ സ്പൂൺ ഇപ്പം ചേർത്തിട്ടുണ്ട്. ഞാനൊന്ന് പുളി നോക്കട്ടെ.
അത്ര പുളിയില്ല. അപ്പോൾ ഞാൻ 1 ടേബിൾ സ്പൂൺ കൂടി ഒന്ന് ചേർക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്യാം. ഈ സമയത്ത് നിങ്ങൾ പുളിയും അതേപോലെ തന്നെ ഉപ്പും ഒക്കെ ഒന്ന് നോക്കണം. അപ്പോൾ ഉപ്പൊക്കെ എനിക്ക് കറക്റ്റാണ്, അടിപൊളി ടേസ്റ്റ് ഉണ്ട്. അപ്പം പുളി കറക്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഗ്യാസ് ഓഫ് ചെയ്യണം. ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഇതിൻ്റെ മുകളിലൊന്ന് തൂവി കൊടുക്കണം. ഞാനിപ്പം ഒരു ടീസ്പൂണോളം ആണ് ചേർക്കുന്നത്. ഇങ്ങനെ ഒന്ന് തൂക്കി കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ കറിവേപ്പില അതും ഒന്നിങ്ങനെ ഇട്ട് കൊടുക്കാം. മൂടി വെച്ചിട്ട് നമുക്കൊരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു വെളിച്ചെണ്ണയും അതേപോലെ തന്നെ കറിവേപ്പിലിൻ്റെ ഒക്കെ മണം കറിയിൽ മുഴുവനായിട്ടും പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ 5 മിനിറ്റ് മൂടി വെക്കുന്നത്. 5 മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ മൂടി തുറന്നു. നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഒരു അടിപൊളി അവിയലാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ. താങ്ക് യു.